വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് അൺബോക്സിംഗ് എന്നൊക്കെ നമുക്ക് കാണാം. മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഓക്കെ, ഹായ് പറ. ഹായ്. നമുക്ക് ഇതിനു മുന്നേ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊമോഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഞാൻ എപ്പോഴും ട്രൈ ചെയ്യണം എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു സംഭവമാണ് ഇപ്പൊ എന്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പം വേറൊന്നും അല്ല, ഇത് ബ്രൗണീസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുന്നേ ഹോം ബേക്കേഴ്സിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബാക്കി മുന്നോട്ട് പോവാം. അപ്പൊ ഏട്ടാ വാ ഏട്ടാ. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാല്ലേ. സ്വീറ്റ് ട്രീറ്റ്സ് ബൈ ശ്വേത എന്നാണ് നമ്മുടെ ഹോം ബേക്കറിന്റെ പേര്. അപ്പോൾ നമുക്ക് ബ്രൗണി നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. നല്ല പാക്കിംഗ് ആണ്, നല്ല മണമുണ്ട് കേട്ടോ. എന്താ ഹായ് പാപ്പു. ഹായ് പാപ്പു. ഹായ്, താങ്ക് യു പറയേ. താങ്ക് യു. ശരിക്കും നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം. മോസ ചീസ് കേക്ക് ആണ്. മോള് വയലന്റ് ആയി. ഏട്ടാ എങ്ങനെയാണോ ഒന്ന് ടേസ്റ്റ് നോക്കാം. ആൾക്ക് മധുരം അത്ര പോരാട്ടോ, മധുരം അങ്ങനെ ഇഷ്ടമുള്ള ടൈപ്പാണ്. എങ്ങനെയുണ്ട് ബാബച്ചി? ഇഷ്ടപ്പെട്ടു. നീ വന്നാ ഇഷ്ടപ്പെടും. വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടു. ഓക്കേ, താങ്ക് യു. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ബ്രൗണി. നല്ല മോയിസ്ചർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവേർഡ്. ഇതിപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ളത് മോച്ച ചീസ് കേക്ക് ആണ്. എങ്ങനെയുണ്ട് കേട്ടോ? മോച്ച ചീസ് കേക്ക് ആണ്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം എന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മളുടെ കേക്ക് ട്രീറ്റ്സ് ബൈ ശ്വേത എന്ന് പറഞ്ഞുള്ള പേജിനകത്ത്. ഇൻസ്റ്റഗ്രാം പേജിലെ ലിങ്ക് ഒക്കെ ഞാൻ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. നല്ല ടേസ്റ്റ് കേട്ടോ. സത്യം നമ്മൾ കഴിച്ചിട്ട് നാക്കൊക്കെ ഇറങ്ങി പോകുന്ന പറയത്തില്ലേ, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അതാണ്ട് ഒരാൾ ഇവിടെ ചോദിച്ചു വാങ്ങുവാണ്. സാധാരണ മധുരം അധികം ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ മോള്. പക്ഷെ അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പറഞ്ഞോ സൂപ്പർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ബ്രൗണി ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഹോം ബേക്കറും കൂടെയാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കയറി ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ട്രിവാൻഡ്രത്തുള്ളവർ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാന്ന് ഞാൻ വീണ്ടും പറയുവാണ് എടുത്തത്. അല്ല ഏട്ടാ? അതെ, നല്ല അടിപൊളി. ചേർത്തിട്ടില്ല. നല്ല ചോക്ലേറ്റിന് നല്ല ഫ്ലേവേർഡ് ആണ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, ശ്വേത എന്നാണ് ഫ്രണ്ടിന്റെ പേര്. ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഹോം ബേക്കർ ആണ്. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒന്ന് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, അത്രയും അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് പേര് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് റിവ്യൂ പറഞ്ഞിട്ടുള്ളൊരു കേക്കാണിത്. അപ്പം ഞാൻ ഈ ഒരു പ്രൊമോഷൻ ചെയ്യുന്നതിൽ ഒരുപാട് ഹാപ്പി ആയിട്ടാണ്. അപ്പം നിങ്ങൾ എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം എൻ്റെ അടുത്ത് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ താഴെ തന്നെ പറയാം. ഒരു ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു
ബർത്ത്ഡേ കേക്ക്സും എല്ലാം ഉണ്ട് അവരുടെ കയ്യിൽ. ഞാൻ എന്തൊക്കെയാണ് ഐറ്റംസ് ഒക്കെ ഞാൻ സൈറ്റിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു അവരുടെ പേജ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു, സ്ക്രീൻ റെക്കോർഡ് എടുത്തു. ഓക്കെ, ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? മം മം ഞം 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 ഞം. വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് യുവർ വീഡിയോ. ബൈ ബൈ. ചേട്ടാ ആര്? ഗസ്റ്റ്. കട്ട് ചെയ്ത് ഒന്നും കൂടാ. ഏട്ടന് ഇച്ചിരി നാണവാട്ടോ. ഞാൻ കളിപ്പിക്കുന്ന കൊച്ചിനെ. എന്ത് വേട്ടാ കട്ടി കേക്കിനോട്ട് പറ. ഞാൻ ആദ്യത്തോട്ട് പറഞ്ഞ ഫ്ലോ പറഞ്ഞോ. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു അൺബോക്സിംഗ് ആയിട്ടാണ്. അൺബോക്സിംഗ് എന്താണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വഴിയെ കാണാം.